രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ പ്രണാമം. കൃഷ്ണ. പ്രണാം. ക്ലാസ് തുടങ്ങാം കേട്ടോ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. കാണാൻ സാധിക്കുന്നില്ലേ? മാതാജി ഹരേ കൃഷ്ണ. ഓമജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുധപദകമലം ശ്രീഗുരും വൈഷ്ണവാം ച ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഗണലളിത ശ്രീവിശാഖാന്വിതം ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമീൻ ഇതി നാമിനെ നമഃ. ആചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരഗദാദാമതായ നഗരഗ്രാമധാരിണേ നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമീൻ ഇതി നാമിനെ നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. നാരായണം നമസ്കൃഭ്യാം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതീർ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി ഗോകോസ്റ്റ് ആക്കിയേക്കണേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാഗോവിന്ദ് തെമ്മിളിന്റെ കീഴിലുള്ള ഭാഗവതം പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഓക്കെ, അപ്പൊ നമ്മുടെ 3-ാമത്തെ ശ്ലോകത്തിലാണുള്ളത്. ഇപ്പൊ നമ്മൾ ഇതിനു മുമ്പ് ശ്രീരാമ അവതാരത്തിനെ കുറിച്ചിട്ടാണ് പറഞ്ഞത് അല്ലെ. അപ്പൊ ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് ബലരാമ കൃഷ്ണ അവതാരത്തെ കുറിച്ചിട്ടാണ്. ശ്ലോകം 23. ഏകോനവിംശേ വിംശതിമേ വൃഷ്ണിഷു പ്രാപ്യ ജന്മനി. ഏകോനവിംശേ വിംശതിമേ വൃഷ്ണിഷു പ്രാപ്യ ജന്മനി. രാമകൃഷ്ണാവിതി ഭുവോ ഭഗവാനഹര രാമകൃഷ്ണാവിതി ഭുവോ ഭഗവാനഹ രദ്ഭരം. രാമകൃഷ്ണാവിധി ഭുവോ ത്രികോണവംശേ 19-ാമത്തേതിലും വിംശതിമേ 20-ാമത്തേതിലും വൃഷ്ണിഷു വൃഷ്ണി വംശത്തിൽ പ്രാപ്തമാക്കി ജന്മനി ജന്മങ്ങൾ രാമ ബലരാമൻ കൃഷ്ണൗ ശ്രീകൃഷ്ണൻ ഇതി അപ്രകാരം ഭുവ ലോകത്തിന്റെ ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷൻ അഹരത് നീക്കം ചെയ്തു ഭരം ഭാരം. അപ്പൊ എന്താണ്? ഭൂമിയുടെ ഭാരം നീക്കാൻ വേണ്ടിയിട്ടാണ് ആര് വന്നത്? ബലരാമ കൃഷ്ണ അവതാരം ഉണ്ടായിട്ടുള്ളത് എന്നാണ് പറയുന്നത്. അപ്പൊ വിവർത്തനം 19-ാമത്തെയും 20-ാമത്തെയും അവതാരങ്ങളിൽ ഭഗവാൻ സ്വയം ശ്രീ ബലരാമനായും ശ്രീകൃഷ്ണനായും വൃഷ്ണി വംശത്തിൽ യദുകുലത്തിൽ ആവിർഭവിച്ച് ഭൂഭാരം ദൂരീകരിച്ചു. അപ്പൊ യദുകുലത്തിന് പറയുന്ന വേറെ പേരാണ് വൃഷ്ണിവംശം. നമ്മളിതിനു മുമ്പ് ഭഗവത്ഗീതയിൽ കണ്ടുല്ലേ. അതുകൊണ്ടാണ് ഭഗവാന്റെ വാർഷ്ണേയൻ എന്നും കൂടി പറയാറുണ്ട്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഈ ശ്ലോകത്തിലെ ഭഗവാൻ എന്ന പ്രത്യേക പരാമർശം ബലരാമനും ശ്രീകൃഷ്ണനും ഭഗവാന്റെ മൂലസ്വരൂപങ്ങളാണെന്ന് വ്യക്തമാക്കുന്നു. അപ്പൊ ഇവിടെ ഭഗവാൻ എന്ന് പറയുന്നുണ്ട് അല്ലെ. ഇപ്പൊ ഇവിടെ നോക്കൂ, ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതിന്റെ മീനിങ് കൊടുത്തിട്ടുണ്ടെങ്കിൽ രാമ ബലരാമൻ എന്നുള്ളത് ഒരുമിച്ച് വന്നേക്കണത്. അപ്പൊ ഇവിടെ ഭഗവാൻ എന്നുള്ളത് രണ്ടും
രണ്ടുപേരെയും കുറിക്കുന്നു എന്നുള്ള മാതിരിയാണ് പറയുന്നത്. കാരണം ഭഗവാന്റെ മൂലസ്വരൂപങ്ങളാണ് ആര്? ഭഗവാനും ബലരാമനും. അപ്പൊ നമ്മൾ ആദ്യത്തെ ചതുർവ്യൂഹം എക്സ്പാൻഷൻ വിസ്തരണം പറയുമ്പോൾ എന്താ പറയാ? ഭഗവാനിൽ നിന്ന് ബലരാമൻ ഉണ്ടായി, ബലരാമനിൽ നിന്നാണ് ആദ്യത്തെ ചതുർവ്യൂഹങ്ങൾ വരുന്നത് അല്ലെ. അപ്പൊ ഭഗവാന്റെ നേരിട്ടുള്ള വിസ്തരണമാണ് ആര്? ബലരാമൻ എന്ന് പറയുന്നത്. ഇക്കാര്യത്തെക്കുറിച്ച് കൂടുതൽ പിന്നീട് വിശദീകരിക്കുന്നതാണ്. ഈ അധ്യായ ആരംഭത്തിൽ നാം മനസ്സിലാക്കിയതുപോലെ ശ്രീകൃഷ്ണ ഭഗവാൻ പുരുഷന്റെ ഒരു അവതാരമല്ല. അവിടുന്ന് സ്വയം ആദിയായ പരമ ദിവ്യോത്തമ പുരുഷനും ബലരാമൻ ഭഗവാന്റെ പ്രഥമ സമഗ്ര ആവിർഭാവമാകുന്നു. അതായത് പൂർണ്ണ വിസ്തരണമാണ് ബലരാമൻ എന്ന് പറയുന്നത്. ഭഗവാൻ എന്ന് പറയുന്നത് വിസ്തരണമല്ല, ഭഗവാൻ സ്വയം ഭഗവാനാണ്, പരമദിവ്യോത്തമ പുരുഷനാണ്. ഭഗവാന്റെ സമഗ്ര വിസ്തരണമാണ് ആര്? ബലരാമൻ എന്ന് പറയുന്നത്. അപ്പൊ ബലദേവനിൽ നിന്നും വാസുദേവൻ, സംഘർഷണൻ, അനിരുദ്ധൻ, പ്രദ്യുമ്നൻ എന്നിങ്ങനെ പ്രഥമ സമഗ്ര വിസ്തരണ വ്യൂഹങ്ങൾ വിസ്തരിക്കുന്നു. അപ്പൊ ഇതാണ് ഗോലോക വൃന്ദാവനത്തിൽ നിന്നുള്ള ആദ്യത്തെ വിസ്തരണം എന്ന് പറയുന്നതാണ്. ഭഗവാനിൽ നിന്ന് ബലരാമൻ വരുന്നു. ആ ബലരാമനിൽ നിന്നാണ്, അതാണ് ബലരാമനിൽ തന്നെയാണ് കേട്ടോ ബലദേവൻ എന്ന് പറയുന്നത്. അപ്പൊ ആ ബലദേവനിൽ നിന്നാണ് ആര് 4 ഇത് വരുന്നത്: വസുദേവൻ, സംഘർഷണൻ, അനിരുദ്ധൻ, പ്രദ്യുമ്നൻ. ഭഗവാൻ ശ്രീകൃഷ്ണൻ വാസുദേവനും ബലദേവൻ സംഘർഷണനുമാവുന്നു. അപ്പൊ അതില് ആ 4 ഇതായിട്ട് വിസ്തരിക്കുന്നുണ്ടല്ലോ. അപ്പൊ അതിലത്തെ ഇതിൽ വന്നു കഴിഞ്ഞിട്ട് ആദ്യത്തെ വാസുദേവൻ എന്ന് പറയുന്നത് ഭഗവാനും ബലദേവൻ എന്ന് പറയുന്നത് സംഘർഷനുമാണ് എന്നാണ് പറയുന്നത്. ഇനി ശ്ലോകം 24. ഇനി കൃഷ്ണാവതാരം വീണ്ടും വരും നമ്മൾക്ക് പൂർണ്ണമായിട്ട്. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ ഓവറായിട്ട് നമുക്ക് എക്സ്പ്ലനേഷൻ ഇല്ലാത്തത് കേട്ടോ. ഭാഗവതത്തിന് പിന്നീട് വരുന്നതാണ്. ശ്ലോകം 24. തദ കലൗ സംപ്രവൃത്തെ സമ്മോഹായ സുരദ്വിഷാം ബുദ്ധോ നാംനാഞ്ജനസുതഃ കികടേഷു ഭവിഷ്യതി. തഥാ അനന്തരം കലൗ കലിയുഗം സംപ്രവൃത്തെ തുടർന്നു വന്നതാൽ സമ്മോഹായ മോഹിപ്പിക്കുന്ന ഉദ്ദേശത്തോടെ സുര ആസ്തികരുടെ ദിഷാം അസൂയാലുക്കൾ ബുദ്ധഃ ഭഗവാൻ ബുദ്ധൻ നാംന നാമധേയമുള്ള അഞ്ജനസുതഃ അഞ്ജന മാതാവായ കീകടേഷു ഗയാ പ്രവിശ്യയിൽ ബീഹാർ ഭവിഷ്യതി സംഭവിക്കും. അപ്പൊ ബുദ്ധന്റെ ഇതിനെ കുറിച്ചിട്ടുള്ള ശ്ലോകമാണ്. ബുദ്ധൻ ജനിക്കും എന്ന് പറയുന്ന ശ്ലോകമാണ് കേട്ടോ ഇത്. ഇതിൽ പറയുന്നത് വിവർത്തനം. അനന്തരം കലിയുഗാരംഭത്തിൽ വിശ്വസ്തരായ ആസ്തികരോട് ദ്വേഷമുള്ളവരെ വ്യാമോഹിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെ അഞ്ജനാപുത്രനായ ശ്രീബുദ്ധനായി ഗയപ്രവിശ്യയിൽ ഭഗവാൻ അവതരിക്കും. ശിലാപ്രഭാത് കി ജയ്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? കലിയുഗ. അപ്പൊ അടുത്ത അവതാരമായിട്ട് ആരാ വരുന്നത്? ബുദ്ധാവതാരാണ് വരുന്നത്. അപ്പൊ ബുദ്ധാവതാരം വരുന്നത് കലിയുഗ ആരംഭത്തിലാണ്. അപ്പൊ ദ്വാപരയുഗത്തിന്റെ അവസാനത്തിലാണ് കൃഷ്ണ ബലരാമൻ ഉണ്ടായിരുന്നത് അല്ലെ. അതിനുശേഷം കലിയുഗം ആരംഭിക്കുന്നു. അപ്പൊ കലിയുഗ ആരംഭത്തിലാണ് ആര് വരുന്നത്? ബുദ്ധനായിട്ട് ഗയാപ്രവിശ്യയിൽ. ഇപ്പൊ എന്തുകൊണ്ടാണ് ഇതുവരെയും നമ്മൾ എന്താ അവതരിച്ചു എന്നാണ് കണ്ടത്. ഇപ്പൊ എന്താ കാണുന്നത്? അവതരിക്കും. കാരണം ഈ ഭാഗവതം പുസ്തകം രചിച്ചിട്ടുള്ളത് ദ്വാപര യുഗത്തിന്റെ അവസാനത്തിലാണ് അല്ലെ. ആ പരീക്ഷിത് മഹാരാജാവിന് എന്താണ് സുഖദേവ ഗോസ്വാമി പറഞ്ഞു കൊടുക്കുകയാണ് അല്ലെ. അപ്പൊ അത് ദ്വാപരയുഗത്തിന്റെ അവസാനത്തിലാണ് നടക്കുന്നത്. അപ്പൊ ആ സമയത്ത് കലിയുഗം ആരംഭിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഇനിയെല്ലാം വരുന്നത് ഫ്യൂച്ചർ ടെൻസിലാണ് വരിക, നടക്കും എന്നുള്ള മാതിരി. അപ്പൊ അതാണ് ബുദ്ധനായിട്ട് ഗയപ്രവിശ്യയിൽ ഭഗവാൻ അവതരിക്കും എന്നാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. നോക്കിക്കോളൂ. ഭാവാർത്ഥം. ശിലാപ്രഭാത് കി ജയ്. പരമദിവ്യോത്തമ പുരുഷന്റെ ശക്തിയാവേശ അവതാരമായ ശ്രീ ബുദ്ധൻ ഗയ ബീഹാർ എന്ന പ്രവിശ്യയിൽ അഞ്ജനാപുത്രനായി ആവിർഭവിച്ചു. ഇപ്പൊ നമ്മൾക്ക് വന്നു കഴിഞ്ഞിട്ട് ഭാവാർത്ഥത്തിൽ പ്രഭുപാദാണ് നമ്മൾക്ക് തരുന്നത് അല്ലെ. അപ്പൊ അതുകൊണ്ട് അത് കഴിഞ്ഞു പോയതാണ്. അതുകൊണ്ടാണ് ആ കഴിഞ്ഞു പോയ മാതിരി ഭാവാർത്ഥം വരുന്നത് കേട്ടോ. അപ്പൊ ഗയ എന്ന് പറയുന്ന ബീഹാർ എന്ന് പറയുന്ന പ്രവിശ്യയിലാണ് അഞ്ജന എന്നാണ് അമ്മയുടെ പേര്. ശ്രീ ബുദ്ധൻ ജനിച്ചത് ഒരു രാജകുമാരനായിട്ടാണ്. അതീവ കപിലവസ്തു എന്ന് പറഞ്ഞ സ്ഥലമാണ്. അപ്പോൾ ഒരുപാട് സുഖസൗകര്യങ്ങളോട് കൂടിയിട്ടുള്ള അത്രയും ഫേമസ് ആയിട്ടുള്ള ഒരു ഇതായിട്ടാണ്. സിദ്ധാർത്ഥൻ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്, ജനിക്കുമ്പോഴത്തെ പേര്. എന്നിട്ട് അദ്ദേഹം തന്റേതായ അഹിംസാ സിദ്ധാന്തത്തെ പ്രചരിപ്പിക്കുകയും വേദാനുസാരിയായ മൃഗബലിയെ പോലും കഠിനമായി ആക്ഷേപിക്കുകയും ചെയ്തു. അപ്പൊ ആക്ച്വലി ശ്രീബുദ്ധൻ ജനിച്ച സമയത്ത് അവര് ജ്യോത്സ്യർ, അസ്ട്രോളജറെ വെച്ച് കഴിഞ്ഞിട്ട് അന്നൊക്കെ എല്ലാം എഴുതിപ്പിക്കും, ജാതകമൊക്കെ എഴുതിപ്പിക്കുമല്ലോ. അപ്പൊ അവര് പറയും എന്താണെന്നുണ്ടെങ്കിൽ ഇദ്ദേഹം എല്ലാം വിട്ട് ഇങ്ങനെ ഒരു ബുദ്ധനായിട്ട് അല്ല എങ്കിൽ സന്യാസിയായിട്ട് പോകാനുള്ള ചാൻസ് ഉണ്ട്. അദ്ദേഹം രാജ്യം ഭരിക്കാനായിട്ട് ഇഷ്ടപ്പെടില്ല എന്ന് അദ്ദേഹത്തിന്റെ പാരന്റ്സിനോട് പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ സിദ്ധാർത്ഥനെ ഏറ്റവും ആദ്യം എന്താ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ
എവിടേക്കും വിടാണ്ട് ആ രാജകൊട്ടാരത്തിന്റെ ഉള്ളിൽ തന്നെ അടച്ചു വളർത്തുന്ന മാതിരിയാണ്. ഏത് വിഷമങ്ങളും കാണിക്കില്ല, അങ്ങനെയൊക്കെയാണ് വളർത്തുന്നത്. പക്ഷെ ഏതോ ഒരു ദിവസം അദ്ദേഹം പുറത്തു വരുമ്പോ എന്ത് സംഭവിക്കുന്നു, അത് പാരന്റ്സ് അറിയാണ്ടാണ് വരുമ്പോ ഒരു എന്താണ് ശവം കൊണ്ടുപോകുന്നതാണ് കാണുക. ഒരാൾ മരിച്ചിട്ട് അത്രയും പേർക്ക് അറിയുന്നത്. അപ്പൊ ആ ദുഃഖങ്ങൾ മുഴുവൻ കാണുകയാണ്. അതോടുകൂടി ആ രാജകൊട്ടാരം വിട്ട് പോവാണ്. യശോധര എന്നാണ് അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പേരുണ്ടായിരുന്നത്. വളരെ ചെറുപ്പത്തിലാണ്, കല്യാണം കഴിഞ്ഞ് അധികമായിട്ടുണ്ടായില്ല. അപ്പോഴാണ് സിദ്ധാർത്ഥൻ എന്താണ് രാജകൊട്ടാരം വിട്ടു പോകുന്നത്. അപ്പൊ ആ സമയത്ത് എന്താണ് സമൂഹം എങ്ങനെയായിരുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അവർ മറ്റെന്തിനേക്കാളും മൃഗങ്ങളുടെ മാംസം ഇഷ്ടപ്പെട്ടിരുന്നു. അപ്പൊ അന്നത്തെ ആൾക്കാരെ മുഴുവൻ മാംസഭക്ഷണമാണ് ഇഷ്ടപ്പെട്ടിരുന്നത്. ഇപ്പോഴും നമ്മൾ ആ ഒരു ട്രെൻഡിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലെ. വേദയജ്ഞങ്ങളുടെ പേരിൽ സകലയിടവും പ്രയോഗത്തിൽ അറവുശാലകളായി മാറ്റുകയും അനിയന്ത്രിതമായി മൃഗവധം നടത്തുകയും ചെയ്തിരുന്നു. പാവം മൃഗങ്ങളോട് കരുണ തോന്നിയ ശ്രീബുദ്ധൻ അഹിംസാ തത്വം പ്രചരിപ്പിച്ചു. അപ്പൊ എന്താണ് വേദ സിദ്ധാന്തങ്ങൾ. അപ്പൊ ഇതിലെന്താ മനസ്സിലാക്കേണ്ടതെന്നുണ്ടെങ്കിൽ, അന്നെന്ന് പറയുമ്പോൾ അവര് എന്തുകൊണ്ടാണ് മൃഗബലി, സാധാരണ നമ്മുടെ വേദങ്ങളുടെ തുടക്കത്തിലെ കർമ്മകാണ്ഡം സെക്ഷനിലൊക്കെ മൃഗബലി പറയുന്നുണ്ട്. കാരണം ക്ഷത്രിയന്മാരൊക്കെ മൃഗങ്ങളെ ബലി കൊടുക്കുന്നുണ്ട് അല്ലെ, അവർ ഹണ്ട് ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പൊ പക്ഷേ അന്ന് എങ്ങനെയായിരുന്നു എന്നുണ്ടെങ്കിൽ, ഇതിന് മുമ്പത്തെ യുഗങ്ങളിലൊക്കെ അത്രയും വേദജ്ഞാനമുള്ള ആൾക്കാരായിരുന്നു അന്ന് കാലത്ത് ഉണ്ടായിരുന്നത്. അപ്പൊ ഏത് മൃഗങ്ങളെ നമ്മൾ ബലി കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും അതിന് തക്കതായിട്ടുള്ള മന്ത്രങ്ങൾ ചൊല്ലി അവർക്ക് ഒരു ജീവൻ കൊടുക്കും. അതും എന്താ പ്രത്യേകത എന്നുണ്ടെങ്കിൽ, ഇങ്ങനെ സാക്രിഫൈസിന് വേണ്ടിയിട്ട് ഇങ്ങനെ ബലി കൊടുക്കുന്ന മൃഗങ്ങളുടെ പ്രത്യേകത എന്താണെന്നുണ്ടെങ്കിൽ, അത് ആ പ്രോപ്പർ ആയിട്ടുള്ള മന്ത്രങ്ങളൊക്കെ ജപിച്ച് അവർ ശുദ്ധീകരിക്കുമ്പോൾ അവർക്ക് അടുത്തതായിട്ട് മനുഷ്യജന്മം കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പൊ ഏത് ജന്മമാണെങ്കിലും അത്രയും ജന്മങ്ങൾ താണ്ടിയിട്ടുള്ള, അത്രയും വിലപിടിച്ചിട്ടുള്ള മനുഷ്യജന്മം അവർക്ക് ലഭിക്കുമായിരുന്നു. അപ്പൊ ആ ബലി കൊടുക്കപ്പെട്ട മൃഗങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് ഒരു അനുഗ്രഹമായിരുന്നു. എന്നാൽ ഈ ബുദ്ധന്റെ കാലത്ത് വന്നു കഴിഞ്ഞപ്പോ ആരും എന്താണ് വേദജ്ഞാനമുള്ളവരല്ല. അതുപോലെ മൃഗങ്ങളെ ബലി കൊടുക്കും. അപ്പൊ അതില് ഒരു സെക്ഷൻ മാത്രമാണ് അവർ എടുത്തത്. എന്താണ്, വേദങ്ങളിലെ മൃഗബലി എല്ലാവരും ചെയ്യാറുള്ളതാണ്, അതുകൊണ്ട് നമ്മൾക്ക് മൃഗങ്ങളെ കൊന്ന് ഭക്ഷിക്കാം എന്നുള്ള ലെവലില്. എന്നാൽ അതിന്റെ അപ്പുറത്തെ കാര്യം എന്താണ്, അവര് അതിന് തക്കതായിട്ടുള്ള മന്ത്രങ്ങൾ ലഭിച്ച അവർക്ക് ഒരു എലിവേഷൻ ആണ് കൊടുത്തിരുന്നത്. അതായത് മനുഷ്യജന്മത്തിലേക്കുള്ള ഒരു എന്താ പറയാ, പെട്ടെന്ന് ഷോർട്ട് കട്ട് മെത്തേഡിൽ കൂടെ അത്രയും ജന്മങ്ങൾ അവർക്ക് താണ്ടാൻ സാധിച്ചിരുന്നു. ആ ഒരു അനുഗ്രഹം അവർക്ക് കൊടുത്തിരുന്നു എന്നുള്ളത് നമ്മൾ കണക്കിലെടുക്കാറില്ല. അപ്പൊ നമ്മൾ എന്താ ചെയ്യുന്നത്, ഈ നമ്മളുടെ വായുടെ ആസ്വാദനത്തിന് വേണ്ടിയിട്ട് മൃഗങ്ങളെ കൊന്നു ഭക്ഷിക്കുകയാണ് ഇപ്പോഴായാലും നമ്മൾ ചെയ്യുന്നത്. ബുദ്ധന്റെ കാലത്തും അങ്ങനെയാണ് ചെയ്തിരുന്നത്. അപ്പൊ ഒരു മൃഗബലി എന്ന് പറയുന്നത് ഒരു കോമൺ ആയിട്ടുള്ള കാര്യമായിട്ട് മാറി. പക്ഷെ മൃഗങ്ങളോട് കരുണ തോന്നിയ ശ്രീബുദ്ധൻ എന്ത് ചെയ്തു, അഹിംസാതത്വം പ്രചരിപ്പിച്ചു. വേദ സിദ്ധാന്തങ്ങളിൽ തനിക്ക് വിശ്വാസമില്ലെന്ന് പ്രചരിപ്പിച്ച അദ്ദേഹം മൃഗവധത്താൽ ഉണ്ടാകുന്ന പ്രതികൂലമായ മാനസിക പ്രത്യാഘാതങ്ങളെ കുറിച്ച് ഊന്നി പറഞ്ഞു. അപ്പൊ അതാണ് പറയുന്നത്, നമ്മൾ ഒരിക്കലും മറ്റു ജീവികളെ ഉപദ്രവിക്കരുത്. അതുകൊണ്ട് അതിന്റെ പാപം കൂടി അവരനുഭവിക്കേണ്ട കഷ്ടം കൂടി നമ്മൾ അനുഭവിക്കേണ്ടി വരും അതിന്റെ ശിക്ഷയായിട്ട്. അപ്പൊ ഇത് പറഞ്ഞ് മനസ്സിലാക്കുകയാണ് ചെയ്യുന്നത് ബുദ്ധൻ. അപ്പൊ ബുദ്ധൻ എന്താ പറഞ്ഞത്, എനിക്ക് വേദങ്ങളിൽ വിശ്വാസമില്ല. കാരണം ഇപ്പൊ ബുദ്ധൻ അപ്പൊ പോയിട്ട് പറയാണ്, വേദങ്ങളിൽ ഇന്ന കാരണങ്ങൾ കൊണ്ടാണ് അവർ ചെയ്തിരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കാവുന്ന അത്ര ബുദ്ധിയുള്ള ആൾക്കാരായിരുന്നില്ല എന്നുണ്ടായിരുന്നത്. അവരുടെ വേദങ്ങളിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, നിങ്ങൾ അതിന് എഗെയിൻസ്റ്റ് ആയിട്ടല്ലേ പോണേന്ന്. അപ്പം അതിന് പകരം ബുദ്ധൻ എന്ത് പറഞ്ഞു, എനിക്ക് വേദങ്ങളിൽ വിശ്വാസമില്ല, ഭഗവാനിൽ വിശ്വാസമില്ല. മൃഗങ്ങളെ ഉപദ്രവിക്കരുത്, മൃഗങ്ങളെ കൊന്നു കഴിഞ്ഞാൽ അതിന്റെ പ്രത്യാഘാതം നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരും നല്ല മാതിരി അവരെ പഠിപ്പിക്കുകയാണ് ചെയ്തത്. അപ്പൊ കലിയുഗത്തിലെ ഈശ്വരവിശ്വാസമില്ലാത്ത അല്പബുദ്ധികൾ അദ്ദേഹത്തിന്റെ തത്വങ്ങളെ അനുഗമിച്ചു. അപ്രകാരം അവർ ഈശ്വര സാക്ഷാത്കാരത്തിലേക്ക് കൂടുതലായി പുരോഗമിക്കുന്നതിനുള്ള പ്രാഥമിക നടപടികളായ ധാർമ്മിക അച്ചടക്കവും അഹിംസയും തൽക്കാലത്തേക്ക് പരിശീലിച്ചു. അപ്പൊ നമ്മൾ യമനിയമങ്ങളിലെ ഭഗവാന്റെ അടുത്തെത്താനുള്ള മാർഗങ്ങളിൽ, ഇപ്പൊ ഭഗവത്ഗീതയിലായാലും നമ്മളോട് പറയുന്ന യമനിയമങ്ങളിൽ ആദ്യം എന്താ പറയുന്നത്, മാംസഭക്ഷണം നമ്മൾ ഭക്ഷിക്കാൻ പാടില്ല എന്നുള്ളതാണ് നമ്മളോട് പറയുന്നത്, അഡ്വൈസ് നമ്മൾക്ക് കിട്ടുന്നത് അല്ലെ. അപ്പൊ അത് എന്താ ചെയ്തത്, ഈശ്വരൻ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ യമനിയമങ്ങളെയാണ് യഥാർത്ഥത്തിൽ ബുദ്ധൻ അവരെ പഠിപ്പിച്ചത് എന്നുള്ളതാണ്. അപ്പൊ അവര് എന്താണ്, മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നില്ല, എല്ലാവരോടും സൗഹാർദ്ദമായിട്ട് പെരുമാറുന്നു, അവിടെ വിദ്വേഷമില്ല, വെറുപ്പില്ല, അങ്ങനെ എല്ലാ നല്ല ഗുണങ്ങളുമാണ് ബുദ്ധൻ അവരെ പഠിപ്പിച്ചത്. അദ്ദേഹം നാസ്തികരെ മോഹിതരാക്കി. എന്തെന്നാൽ അദ്ദേഹത്തിന്റെ സിദ്ധാന്തങ്ങളെ അനുവർത്തിച്ച അത്തരം നാസ്തികർ ഈശ്വരനിൽ വിശ്വസിച്ചിരുന്നില്ല. അതേസമയം സ്വയം ഭഗവത് അവതാരമായിരുന്ന ശ്രീബുദ്ധനിൽ അവർ പരിപൂർണ വിശ്വാസം അർപ്പിച്ചു. ഇപ്രകാരം അവിശ്വാസികൾ ശ്രീബുദ്ധന്റെ രൂപത്തിൽ ഈശ്വര വിശ്വാസികളായി തീർന്നു. ബുദ്ധഭഗവാന്റെ അപാര കരുണയാണിത്. അവിശ്വാസികളെ അദ്ദേഹം തന്നിൽ വിശ്വസ്തരാക്കി. ശരിക്കും ബുദ്ധൻ സ്വയം ഭഗവാനാണല്ലേ. അപ്പൊ ഭഗവാനിൽ തന്നെയാണ് അവർ വിശ്വസിച്ചത്. അവരറിയാതെ വിശ്വസിച്ചിരുന്നത് ആരിലാണ്, ഭഗവാനിലാണ്, ഭഗവാൻ പറയുന്ന കാര്യങ്ങളിലാണ് എന്ന് മനസ്സിലാക്കണം. ഇപ്പൊ നമ്മൾ LKG പഠിക്കുന്ന ഒരു കുട്ടിക്ക് വന്നു കഴിഞ്ഞിട്ട് 5ാം ക്ലാസ്സിൽ ഒരു പുസ്തകം കൊണ്ടുവന്ന് പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ല അല്ലെ.
സ്റ്റെപ്പായിട്ട് 1, 2, 3 എന്നുള്ളത് 10 വരെ നമ്മൾ എണ്ണം പഠിക്കണം ആദ്യം. 1, 2, 3, 4. അത് കഴിഞ്ഞിട്ടാണ് 1 ചേർന്ന് കഴിഞ്ഞാൽ 2 ആണെന്ന് നമ്മൾക്ക് പഠിപ്പിക്കാനായിട്ട് സാധിക്കുള്ളൂ അല്ലെ. അത് അപ്പോ അതുപോലെയാണ് ബുദ്ധ ഭഗവാൻ ചെയ്തത്. ആദ്യം തന്നെ ഭഗവാനാണ് എല്ലാം. ഭഗവാന്റെ അടുത്ത് എത്തണമെന്നുണ്ടെങ്കിൽ ഈ നിയമങ്ങളൊക്കെ നിങ്ങൾ പാലിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ഒരാളും അത് വിശ്വസിക്കാൻ പോകുന്നുണ്ടായിരുന്നില്ല, അവർ ചെയ്യുമായിരുന്നില്ല. അതിന് പകരം എന്ത് പറഞ്ഞു? എന്താണ്? ഈ ജീവികളെയൊക്കെ കൊന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കും ആ കഷ്ടങ്ങൾ വരും, ആ ജീവികൾ അനുഭവിക്കേണ്ട കഷ്ടങ്ങൾ വരും എന്ന് പറഞ്ഞിട്ടാണ് അവരെ മനസ്സിലാക്കിച്ചത് നിന്ന് ഒരിക്കലും മറ്റുള്ള ജീവികളെ കൊല്ലരുത് എന്ന് പറഞ്ഞ് മനസ്സിലാക്കിയത്. അങ്ങനെ അവരറിയാതെ തന്നെ ഈശ്വരവിശ്വാസികളാക്കി എന്നാണ് പറയുന്നത്. ശ്രീബുദ്ധന്റെ ആഗമനത്തിന് മുമ്പ് മൃഗവധം സമൂഹത്തിൽ അതിപ്രബലമായ സവിശേഷതയായിരുന്നു. ഇവയൊക്കെ വേദയജ്ഞങ്ങളാണെന്ന് ജനങ്ങൾ അവകാശപ്പെട്ടു. അതാണ് ഇപ്പൊ കർമ്മകാണ്ഡത്തിൽ കൊടുത്തിട്ടുണ്ട്. എന്തുകൊണ്ട് നമ്മൾക്ക് ചെയ്തുകൂടാ? ഭഗവാൻ ചെയ്യുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് നമ്മൾക്ക് ദേവതമാർ ചെയ്യുന്നുണ്ട്. ശിവദേവൻ ഭൂതഗണങ്ങളുടെ കൂടെ നോൺ വെജ് കഴിച്ചിരുന്നു. അങ്ങനെ പല കാരണങ്ങളാണ് അവർ പറഞ്ഞിരുന്നത്. വേദങ്ങൾ ആധികാരികമായ ഗുരുശിഷ്യ പരമ്പരയിലൂടെ സ്വീകരിക്കപ്പെടാത്തപ്പോൾ വേദങ്ങളുടെ സാധാരണ വായനക്കാർ ആ ജ്ഞാനപദ്ധതിയുടെ ആലങ്കാരിക വാക്യങ്ങളാൽ വഴിതെറ്റി നയിക്കപ്പെടുന്നു. എന്താണ് ഒരു ശ്ലോകത്തിന്റെ ഇന്നർ മീനിങ്, എന്താണ് യഥാർത്ഥത്തിൽ അത് ഉദ്ദേശിച്ചത് എന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി നമ്മൾക്കില്ല. അപ്പൊ അത് യഥാർത്ഥത്തിൽ അത് അറിഞ്ഞ ആള് വേണം അതിന്റെ അർത്ഥം നമ്മൾക്ക് പറഞ്ഞു തരാൻ അല്ലേ. ഓരോ സംസ്കൃത ശ്ലോകത്തിനും 1008 അർത്ഥങ്ങൾ ഉണ്ടാവും. നമ്മൾക്ക് എങ്ങനെ വേണമെങ്കിൽ അത് വ്യാഖ്യാനിക്കാം എന്നുള്ളതാണ്. ഭഗവത്ഗീതയിൽ അത്തരം മൂഢ പണ്ഡിതന്മാരെ അവിഭജിതക കുറിച്ച് വിമർശനപരമായി പ്രസ്താവിച്ചിരിക്കുന്നു. അതീന്ദ്രിയ സന്ദേശത്തെ അതീന്ദ്രിയ ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച കേന്ദ്രങ്ങളായ ഗുരുശിഷ്യ പരമ്പരയിലൂടെ സ്വീകരിക്കാൻ ശ്രദ്ധ പതിപ്പിക്കാത്ത മൂഢരായ വേദപണ്ഡിതർ നിശ്ചയമാരും വ്യാമോഹിതരാകും. അത്തരക്കാർ ആചാരപരമായ ചടങ്ങുകളെ എല്ലാമായി കരുതുന്നു. അവർക്ക് ഗാഠമായ ജ്ഞാനമില്ല. അപ്പൊ അതിൽ എന്തൊക്കെ സ്റ്റെപ്പാണ് എന്നുള്ളത് മാത്രമാണ് നോക്കുന്നുള്ളൂ. എന്തുകൊണ്ട് ചെയ്യുന്നു? ഇപ്പൊ ഒരു റോബോട്ടിനെ ഒരു കാര്യം നമ്മൾ പഠിപ്പിച്ചു കഴിഞ്ഞ് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ അതെന്ത് ചെയ്യും? അതിന് ബുദ്ധിയില്ല അല്ലെ. ഏത് സന്ദർഭത്തിലാണ് ഇത് ഉപയോഗിക്കേണ്ടതെന്ന് അതിന് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. അതാണ് നമ്മൾക്ക് വ്യത്യാസം. ഏതെങ്കിലും റെട്ട പഠിച്ച് ബൈഹാർട്ട് പഠിച്ച് അതിനെ സ്വായത്തമാക്കുന്നതല്ല വേദ പഠനം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഭഗവത്ഗീത പഠനം എന്ന് പറയുന്നത്. അതിൽ എന്താണ് അർത്ഥമാക്കിയിട്ടുള്ളത്, എന്താണ് നമ്മൾ ഉൾക്കൊള്ളേണ്ടത് എന്നുള്ളത് മനസ്സിലാക്കുകയാണ് വേണ്ടത്. ഭഗവത്ഗീത അനുസരിച്ച് വേദയിഷ്ട സർവേർ അഹമേവ വേദ്യ. സമ്പൂർണ്ണ വേദപദ്ധതിയുടെയും ലക്ഷ്യം ഒരാളെ ക്രമേണ പരമപുരുഷ ഭഗവാനിലേക്ക് യുടെ പാതയിലേക്ക് നയിക്കുക എന്നതാണ്. പരമപുരുഷ ഭഗവാൻ, വ്യക്തിഗത ആത്മാവ്, വിശ്വാവ്, സ്ഥിതി ഇവയൊക്കെ തമ്മിലുള്ള ബന്ധം എന്നിവയെക്കുറിച്ച് അറിയുക എന്നതാണ് വേദസാഹിത്യത്തിന്റെ മുഴുവൻ പ്രമേയവും. എന്താണ്? ഭഗവാനിൽ നിന്നാണ് നമ്മൾ ഉണ്ടായിട്ടുള്ളത്. ഭഗവാൻ നമ്മളുമായിട്ടുള്ള ബന്ധം എന്താണ്? നമ്മൾ ഭഗവാന്റെ സേവക സ്ഥാനത്താണ്, ഭഗവാന്റെ അംശമാണ് എന്ന് മനസ്സിലാക്കണം. നമ്മുടെ പ്രപിതാമഹനാണ് ഭഗവാൻ. അതിനെന്ത് വേണം? ഭക്തിയുത സേവനങ്ങൾ ചെയ്യണം, ഭഗവാനെ പ്രീതിപ്പെടുത്തണം. അപ്പൊ നമ്മുടെ ആത്മാവ് എന്ന് പറയുന്നത് ഭഗവാന്റെ അതേ സ്വഭാവത്തിലുള്ളതാണ്. അതുപോലെ ഈ 3 പ്രകൃതി ഗുണങ്ങളാണ് നമ്മളെ ബാധിച്ചിരിക്കുന്നത്. അതിന്റെ അധീനതയിൽ ഇരിക്കുന്നത് കൊണ്ടാണ് നമ്മൾ ഭഗവാനെ മറന്നു പോയിട്ടുള്ളത്. ഈ ഭൗതിക കാര്യങ്ങളാണ്, നമ്മുടെ ഈ ശരീരമാണ് നമ്മളെന്ന് നമ്മൾ വിചാരിക്കാൻ കാരണം. ഇതൊക്കെയാണ് നമ്മൾ വേദസാഹിത്യത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ ബന്ധം ഗ്രഹിച്ചു കഴിഞ്ഞാൽ ബന്ധത്തിന് അനുസൃതമായ പ്രവൃത്തി ആരംഭിക്കുന്നു. അത്തരം പ്രവൃത്തിയുടെ അനന്തരഫലമായി ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യം അതായത് ഭഗവത് ധാമത്തിലേക്ക് മടങ്ങിച്ചെല്ലൽ അനായാസേന സംഭവിക്കുന്നു. ഇതെല്ലാം മനസ്സിലാക്കിയിട്ട് നമ്മൾ ഭക്തിയുത സേവനങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ യഥാർത്ഥ കറക്റ്റ് ആയിട്ടുള്ള ഒരു പാതയിലാണ്. തീർച്ചയായിട്ടും ഭഗവാന്റെ അടുത്ത് എത്താനായിട്ട് സാധിക്കും. ജനന മരണ ദുഃഖങ്ങളിൽ നിന്ന് നമ്മൾക്ക് ഒരു വിടുതല ലഭിക്കും എന്നുള്ളതാണ് പറയുന്നത്. നിർഭാഗ്യവശാൽ അനധികൃതരായ വേദപണ്ഡിതർ പവിത്രീകരണ ചടങ്ങുകളാൽ മാത്രം വശീകൃതരാകുകയും അപ്രകാരം സ്വാഭാവികമായ പുരോഗതി തടസ്സപ്പെടുത്തുകയും ചെയ്യുന്നു. പക്ഷെ എന്താണ് ശരിക്കും ഒരു പൂജ ചെയ്യുക? അതിന്റെ ഫലമായിട്ട് നമ്മൾക്ക് നമ്മുടെ ഭൗതിക കാര്യങ്ങളൊക്കെ നന്നായിട്ട് നടക്കുക എന്നുള്ള ഒരു ലെവലിലാണ് നമ്മൾ എന്തുകൊണ്ട് ആകർഷിതരാകുന്നത്. അപ്പൊ എന്താണ്, നമ്മൾ പുണ്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇതിനേക്കാൾ സുഖമായിട്ട് സ്വർഗ്ഗലോകങ്ങളിൽ പോയിട്ട് സുഖിക്കാം. ഇങ്ങനത്തെ കാര്യങ്ങളാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിന് പകരം യഥാർത്ഥത്തിൽ നമ്മൾ എന്തിൽ നിന്നാണ് രക്ഷപ്പെടേണ്ടത്? മരണമാണ് നമ്മളുടെ ആത്യന്തികമായതായിട്ടുള്ളത് അല്ലെ, ഭയാനകമായ ആ ഒരു കാര്യം എന്ന് പറയുന്നത്. കാരണം മരണം കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്തത് ഏത് ജന്മമാണ്, ഏത് ശരീരമാണ് നമ്മൾക്ക് ലഭിക്കാൻ പോകുന്നത് നമ്മൾക്ക് അറിയില്ല നമ്മുടെ പ്രവർത്തികൾക്കനുസരിച്ച്. അപ്പൊ അതിൽ നിന്ന് രക്ഷപ്പെടുത്തലാണ് ഏറ്റവും ആത്യന്തികമായ ലക്ഷ്യം എന്നത് വേണ്ടത്. അതിൽ രക്ഷപ്പെടുക എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ഭഗവത്ധാമത്തിലേക്ക് എത്തുക എന്നുള്ളതാണ്, ആത്മീയ ലോകത്ത് എത്തുക എന്നുള്ളതാണ്. എന്നാൽ അത് മനസ്സിലാക്കാതെ നമ്മൾ ഇതേമാതിരി കർമ്മകാണ്ഡത്തിൽ എന്തൊക്കെ ചെയ്യണം, എങ്ങനെ നമ്മുടെ ജീവിത സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താം എന്നതിൽ മുഴുകുമ്പോൾ എന്തുണ്ടാവുന്നു? നമ്മളുടെ ആത്മീയ പുരോഗതി തടസ്സപ്പെടുന്നു. അത്തരം നാസ്തിക മനോഭാവമുള്ള വ്യാമോഹിതരായ വ്യക്തികൾക്ക് ബുദ്ധ ഭഗവാൻ ആസ്തികത്തിന്റെ പ്രതീകമാകുന്നു. ആകയാൽ അദ്ദേഹം പ്രാഥമികമായി മൃഗവധം എന്ന ശീലത്തെ തടയാൻ ആഗ്രഹിച്ചു. ഭഗവത് സന്നിധിയിൽ മടങ്ങിച്ചെല്ലുന്ന പാതയിലെ അപായ ഘടകങ്ങളാണ് മൃഗവധക്കാർ. അപ്പൊ എന്തായാലും അറിയാം ഭഗവാനാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഭഗവാൻ അറിയാമെന്ന്
ഈ ഈ രണ്ട് കാര്യങ്ങൾ എന്താണ് മൃഗവധങ്ങളെ ഉപേക്ഷിക്കാണ്ട് ആർക്കും ഭഗവാന്റെ അടുത്ത് എത്താൻ പറ്റില്ല എന്നുള്ളത് ഉറപ്പാണ്. അപ്പൊ അതിനെ ആദ്യം തന്നെ ഏത് വിധത്തിലാണെന്നുണ്ടെങ്കിലും അവരെ അത് ചെയ്യാതെ ആക്കിക്കണം എന്നുള്ളതായിരുന്നു ബുദ്ധന്റെ ലക്ഷ്യം. രണ്ടു തരം മൃഗവധക്കാരുണ്ട്. ആത്മാവിനെ ചിലപ്പോഴൊക്കെ മൃഗം അഥവാ ജീവസത്ത എന്ന് വിളിക്കുന്നു. ആകയാൽ മൃഗങ്ങളെ കശാപ്പ് ചെയ്യുന്നവർ, ആത്മാവ് എന്ന തങ്ങളുടെ അടയാളം നഷ്ടപ്പെട്ടവർ എന്നീ ഇരു കൂട്ടരും മൃഗവധക്കാരാണ്. ഇത് വളരെ മനോഹരമായിട്ട് പറഞ്ഞിട്ടുണ്ട്. സാധാരണ നമ്മൾ എന്താ പറയാ, ഏതെങ്കിലും നായ, പട്ടി, പൂച്ച, ഏതെങ്കിലും അവിടെ കോഴി, ഏതിനെയൊക്കെയോ നമ്മൾ കൊല്ലുന്നു. ആ കൊല്ലുന്നതിനെയാണ് നമ്മൾ മൃഗവധം എന്ന് ഉദ്ദേശിക്കുന്നത് അല്ലെ. പക്ഷെ അതിനേക്കാൾ കൂടുതൽ ഇവിടെ എന്താ പറയുന്നത്, നമ്മൾ എന്ന് പറയുന്നത് എന്താണ്, നമ്മളുടെ ആത്മാവാണ്, നമ്മളുടെ സ്ഥൂല ശരീരമോ സൂക്ഷ്മ ശരീരമോ അല്ല. അപ്പൊ നമ്മളുടെ ഈ ശരീരത്തിലുള്ള ആത്മാവിനെ മനസ്സിലാക്കാതെ ഈ ശരീരമാണ് നമ്മൾ എന്ന് വിചാരിച്ചിട്ട് ഈ ശരീരത്തിന്റെ സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ മാത്രം ഒഴുകുന്ന ആൾക്കാരും മൃഗവധക്കാരാണ്. കാരണം നമ്മുടെ ഇത്രയും പ്രത്യക്ഷസ് ആയിട്ടുള്ള ഒരു മനുഷ്യജന്മം ലഭിച്ചിട്ട് പോലും നമ്മൾ മൃഗങ്ങളെ പോലെ ജീവിക്കുകയാണ് ചെയ്യുന്നത്, അതിനെ മനസ്സിലാക്കാണ്ട്. അപ്പൊ ശരിക്കും അതൊരു സ്വയം ആത്മഹത്യക്ക് തുല്യാണ്. അതാണ് മൃഗവധക്കാരാണ് എന്ന് പറയുന്നത്. മൃഗവധം ചെയ്യുന്നവന് മാത്രം പരമപുരുഷന്റെ അതീന്ദ്രിയ സന്ദേശം ആസ്വദിക്കാനാവില്ലെന്ന് പരീക്ഷിത് മഹാരാജാവ് പ്രസ്താവിച്ചു. ആകയാൽ ഭഗവത് സന്നിധിയിലേക്കുള്ള പാതയിലേക്ക് ജനങ്ങളെ അഭ്യസിപ്പിക്കണമെങ്കിൽ മുകളിൽ പ്രസ്താവിച്ച രണ്ട് തരത്തിലുള്ള മൃഗവധവും അവസാനിപ്പിക്കാൻ ആദ്യമായി അവരെ പഠിപ്പിക്കണം. മൃഗവധത്തിന് ആത്മസാക്ഷാത്കാരവുമായി യാതൊരു ബന്ധവുമില്ലെന്ന് അഭിപ്രായപ്പെടുന്നത് അസംബന്ധമാണ്. ഈ ആപത്കരമായ സിദ്ധാന്തത്തിലൂടെ വേദങ്ങളുടെ മറവിൽ മൃഗവധം പ്രചരിപ്പിക്കുന്ന സന്യാസിമാരെന്നറിയപ്പെടുന്ന നിരവധി പേർ കലിയുഗ പ്രസാദത്താൽ പൊട്ടിമുളച്ചിട്ടുണ്ട്. അപ്പൊ ചിലപ്പോൾ നമ്മൾ പറയും ഏത് ഭക്ഷണം കഴിച്ചാൽ എന്താണ്, നമ്മൾ അതിനെക്കുറിച്ച് ബോധർ ചെയ്യാണ്ടിരുന്നാൽ മതി. ഭക്ഷണം ശരീരത്തിന്റെ ആവശ്യത്തിനാണ് എന്നുള്ള ലെവലിൽ ഭക്ഷണം കഴിച്ചാൽ മതി എന്ന് പറയുന്ന നിറയെ പേരുണ്ട്. അത് ശരിയല്ല എന്നാണ് പറയുന്നത്. എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഒരു ജീവൻ അവസാനിപ്പിക്കുന്നത് തെറ്റാണ്. കാരണം അത് ഭഗവാന്റെ, ഓരോരുത്തരും പരമാത്മാ രൂപത്തിൽ ഭഗവാനുണ്ട് അല്ലെ. ആ ഭഗവാനുള്ള ശരീരത്തിനെയാണ് നമ്മൾ നശിപ്പിക്കുന്നത് എന്ന് ആലോചിക്കണം. അപ്പൊ ശ്രീ ചൈതന്യ മഹാപ്രഭുവും മൗലാന ചദ്ഖാസി സാഹിബും തമ്മിലുള്ള സംഭാഷണങ്ങളിൽ ഈ വിഷയം നേരത്തെ തന്നെ ചർച്ച ചെയ്തിട്ടുണ്ട്. വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ളത് പോലെ മൃഗബലി കശാപ്പുശാലകളിലെ അനിയന്ത്രിത മൃഗവധത്തിൽ നിന്നും വിഭിന്നമാണ്. അസുരന്മാർ അഥവാ വേദസാഹിത്യ പണ്ഡിതരെന്ന് പറയപ്പെടുന്നവർ വേദങ്ങളിലെ മൃഗവധത്തെക്കുറിച്ചുള്ള തെളിവ് മുൻവെച്ചതിനാൽ ശ്രീ ബുദ്ധൻ ഉപരിപ്ലവമായി വേദാധികാരത്തെ നിഷേധിച്ചു. അതാണെന്ന് പറഞ്ഞത്. അപ്പൊ അതിൽ വേദങ്ങളിൽ പറയുന്നുണ്ട് എന്ന് പറയുന്നതുകൊണ്ടാണ് ബുദ്ധൻ എന്ത് പറഞ്ഞത്, ഞാൻ വേദങ്ങളെ അംഗീകരിക്കുന്നില്ല, അത് ആരോ എഴുതി വെച്ചതാണ്, അതൊന്നും ശരിയല്ല എന്ന് പറയുകയാണ് ബുദ്ധൻ. അപ്പൊ മൃഗവധം എന്ന പാപപ്രവൃത്തിയിൽ നിന്നും ജനങ്ങളെ രക്ഷിക്കാനും സാർവലൗകികമായ സാഹോദര്യത്തിനും സമാധാനത്തിനും നീതിക്കും സമത്വത്തിനുമായി ഘോഷമുയർത്തുന്ന വല്യേട്ടന്മാരുടെ പൈശാചിക വധത്തിൽ നിന്നും പാവം മൃഗങ്ങളെ സംരക്ഷിക്കുന്നതിനുമായാണ് ബുദ്ധ ഭഗവാൻ വേദങ്ങളെ നിരാകരിക്കുന്ന ഈ നിലപാട് കൈക്കൊണ്ടത്. ബുദ്ധന്റെ ലക്ഷ്യം എന്താണ്? ആദ്യം വേണ്ടത് എന്താണ്? നമ്മൾ ഭഗവാന്റെ മറ്റു സൃഷ്ടികളെ ഉപദ്രവിക്കരുത്, കൊല്ലരുത് എന്നുള്ളതാണ്. അതിലേക്ക്, ആ തത്വത്തിലേക്ക് ആദ്യം കൊണ്ടുവരാണ് ചെയ്യുന്നത്. അപ്പൊ ആരെയും നമ്മൾ ഉപദ്രവിക്കുന്നില്ല എന്ന് പറയുമ്പോൾ എന്താണ്, എല്ലാവരോടും ഒരു സൗഹാർദ്ദ മനസ്ഥിതി നമ്മളുടെ മനസ്സിൽ വരും അല്ലെ. അപ്പൊ എല്ലാവരോടും എന്താണ്, സ്വന്തം സഹോദരന്മാരെ പോലെ പെരുമാറാനായിട്ട് അവർക്ക് സാധിക്കുന്നു. അവരുടെ ആ നല്ല ഗുണങ്ങൾ പുറത്തു വരുന്നു എന്നുള്ളതാണ്. അപ്പൊ അതാണ് ബുദ്ധൻ എയിം ചെയ്തത്. ഈ മൃഗവധം നിലവിൽ ഉള്ളിടത്തോളം കാലം അവിടെ നീതി ഉണ്ടാവില്ല. അതിനെ പരിപൂർണമായി നിർത്തലാക്കാൻ ശ്രീബുദ്ധൻ ആഗ്രഹിച്ചു. ആകയാൽ അദ്ദേഹത്തിന്റെ അഹിംസാ തത്വം ഭാരതത്തിൽ മാത്രമല്ല ഭാരതത്തിന് പുറത്തും പ്രചരിപ്പിക്കപ്പെട്ടു. അപ്പൊ ഒരുപാട് സ്ഥലങ്ങളിൽ അല്ലെ, ശ്രീലങ്ക, ഇപ്പോഴത്തെ ശ്രീലങ്കയിലൊക്കെ ഒരുപാട് ബുദ്ധന്റെ, അശോകന്റെ കാലത്താണ് ഇത് വളരെയധികം എല്ലാ സ്ഥലങ്ങളെയും പ്രചരിപ്പിച്ചിരുന്നു അല്ലെ. പരമപുരുഷ ഭഗവാനെ അംഗീകരിക്കാത്തതിനാലും വേദങ്ങളുടെ അധികാരത്തെ നിഷേധിച്ചതിനാലും ശ്രീബുദ്ധന്റെ തത്വശാസ്ത്രത്തെ സാങ്കേതികമായി നാസ്തികത എന്ന് പറയുന്നു. എന്നാൽ ശ്രീബുദ്ധൻ എന്തിനു വേണ്ടിയിട്ടാണ് അവരെ അന്നത്തെ കാലത്ത് ഒരു വേദത്തിൽ വിശ്വസിപ്പിക്കുക, ഭഗവാനിൽ വിശ്വാസം കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ എളുപ്പമായിരുന്നില്ല. അപ്പൊ സ്റ്റെപ്പായിട്ട് വേണം അവരെ കൊണ്ടുവരാനായിട്ട്. അപ്പൊ അവരെ അറിയാതെ തന്നെ എന്താണോ ഭഗവത് ഭക്തിയിലേക്ക് നയിക്കുന്ന കാര്യങ്ങൾ അതിനെ അവരെ പരിശീലിപ്പിക്കുക എന്നുള്ളതായിരുന്നു ശ്രീബുദ്ധന്റെ ഉദ്ദേശ്യം. പക്ഷെ എപ്പോഴും ശ്രീബുദ്ധന്റെ ഇതിനെ നാസ്തികം എന്നാ പറയുക. കാരണം ഭഗവാൻ വിശ്വസിക്കുന്നില്ല എന്നുള്ള രീതിയിലാണ് അവരെ ബ്രെയിൻ വാഷ് ചെയ്തത് അല്ലെ. അപ്പൊ അതുകൊണ്ട് ഈ തത്വശാസ്ത്രത്തെ നാസ്തികത എന്ന് പറയാറുണ്ട്. എന്നാൽ അത് ഭഗവാന്റെ കപടതന്ത്രമാകുന്നു. ശ്രീബുദ്ധൻ പരമദിവ്യോത്തമ പുരുഷന്റെ അവതാരമാകുന്നു. അവിധം വേദവിജ്ഞാനത്തിന്റെ യഥാർത്ഥ പ്രതിപാദകൻ ഭഗവാനാകയാൽ അദ്ദേഹത്തിന്റെ വേദദർശനങ്ങളെ നിഷേധിക്കാനാവില്ല. ഭഗവത് ഭക്തരോട് സദാ അസൂയാലുക്കളായിരുന്ന
രാക്ഷസന്മാർ വേദവിഹിതമായി മൃഗവധത്തെ ഉയർത്തിക്കാട്ടാൻ പരിശ്രമിക്കുകയാൽ ഭഗവാൻ ബുദ്ധൻ ഉപരിപ്ലവമായി വേദങ്ങളെ തിരസ്കരിച്ചു. ഇന്ന് ആധുനിക സന്യാസിമാർ ഇത് പിന്തുടരുന്നു. ആകയാൽ ശ്രീബുദ്ധന് വേദാധികാരത്തെ സമ്പൂർണ്ണമായി നിരാകരിക്കേണ്ടി വന്നു. ഇത് തികച്ചും സാങ്കേതികം മാത്രമാണ്. അപ്രകാരമല്ലെങ്കിൽ പിന്നെ അദ്ദേഹത്തെ ഭഗവത് അവതാരമായി അംഗീകരിക്കുകയില്ലല്ലോ. മാത്രവുമല്ല, വൈഷ്ണവ ആചാര്യനായ ജയദേവ കവിയുടെ അതീന്ദ്രിയ ഗീതങ്ങളിൽ ശ്രീബുദ്ധനെ ആരാധിച്ചിരിക്കുകയുമില്ല. നമ്മളെ ദശാവതാര സ്തോത്രം ഉണ്ട്. ആ സ്തോത്രത്തിന് അതില് ഒരു അവതാരമായിട്ട് ശ്രീബുദ്ധനെ പറയുന്നുണ്ട് കേട്ടോ. ജയദേവ കവിയുടെ മനോഹരമായിട്ടുള്ള ഒരു സ്തോത്രാണ്. കേശവദ്രീത എന്ന് പറഞ്ഞിട്ടാണ് ഓരോന്നും ലാസ്റ്റ് അവസാനിക്കുക. അങ്ങനെയാണ് മീനശരീര, അങ്ങനെ നരസിംഹ ഭഗവാന്റെ ഒക്കെ നമ്മൾ സാധാരണ ഇസ്കോണില് പ്രാക്ടീസ് ചെയ്യുന്ന ആൾക്കാർക്ക് നരസിംഹ വരതി അറിയുന്നുണ്ടെങ്കിൽ അതിൽ വരുന്നതാണത്. ഇനി ശ്രീബുദ്ധൻ കാലത്തിന് അനുയോജ്യമായ രീതിയിൽ വേദങ്ങളിലെ പ്രാഥമിക തത്വങ്ങളെ പ്രചാരം ചെയ്തു. ശങ്കരാചാര്യരും വേദാധികാരത്തെ സ്ഥാപനം ചെയ്യാനായി അത് തന്നെയാണ് ചെയ്തത്. ആകയാൽ ശ്രീബുദ്ധൻ, ശങ്കരാചാര്യർ ഇരുവരും ആസ്തിക്യത്തിന്റെ പാത ഒരുക്കുകയും വൈഷ്ണവാചാര്യന്മാർ, വിശേഷിച്ചും ഭഗവാൻ ശ്രീ ചൈതന്യ മഹാപ്രഭു ഭഗവത് ധാമത്തിലേക്ക് മടങ്ങിപ്പോകുന്നതിനുള്ള സാക്ഷാത്കാര പാതയിലേക്ക് ജനങ്ങളെ നയിക്കുകയും ചെയ്തു. അപ്പൊ ഇവിടെ എന്താ മനസ്സിലാക്കേണ്ടത്? ശ്രീബുദ്ധൻ ആദ്യം എന്ത് പറഞ്ഞു? വേദങ്ങളില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് വന്നതാണ് ശങ്കരാചാര്യർ. ശങ്കരാചാര്യർ വരുമ്പോഴേക്കും എല്ലാവരും ബുദ്ധിസം ഫോളോ ചെയ്യുന്ന ഒരുപാട് പേര് വന്നു കഴിഞ്ഞു. അവരെല്ലാവരും അഹിംസാ തത്വത്തിലാണ്. ഒരാളെയും ഉപദ്രവിക്കില്ല, എല്ലാവരോടും സൗഹാർദ്ദമായി പെരുമാറുന്നു, എല്ലാവരും തന്റെ സഹോദരി സഹോദരന്മാരാണ് എന്ന രീതിയിൽ എല്ലാവരെയും കാണുന്ന ആ നല്ല ഗുണങ്ങൾ അവരിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിയുമ്പോൾ പെട്ടെന്ന് വന്നു കഴിഞ്ഞിട്ട് ശങ്കരാചാര്യർ പറയാണ്, ബുദ്ധൻ പറഞ്ഞത് ശരിയല്ല, ഭഗവാൻ ഉണ്ട് എന്ന് പറഞ്ഞു പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഭഗവാന് നിങ്ങളും തനി അസ്തിത്വം ഉണ്ട് എന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? ഇല്ല. അപ്പൊ എന്താണ്? അപ്പോഴാണ് അദ്വൈത തത്വം കൊണ്ടുവന്നത് ശങ്കരാചാര്യര്. എന്താണെന്നുണ്ടെങ്കിൽ ഈ ഒരു മരണത്തിന് ശേഷം നമ്മളെ എവിടേക്ക് ഭഗവാനിൽ ലയിക്കും എന്നുള്ള ഒരു ലെവലിൽ, ഒരു എനർജിയാണ്, ഒരു വ്യക്തി എന്നുള്ള രൂപത്തിലല്ല, ഒരു ഓറ, അതായത് ബ്രഹ്മജ്യോതി ലെവലിലേക്ക് മാത്രമാണ് ഭഗവാനെ കുറിച്ച് പറയുന്നത്. ഭഗവാന് പ്രത്യേക രൂപമില്ല, ഒരു എനർജിയാണ്, ഊർജമാണ് ഭഗവാൻ എന്നുള്ള ലെവലിലാണ് ശങ്കരാചാര്യർ അതിനെ കൊണ്ടുവന്നത്. അത് അടുത്ത പടിയാണ്. ഇപ്പൊ അറ്റ്ലീസ്റ്റ് വന്നു കഴിഞ്ഞിട്ട് ഭഗവാൻ ഇല്ല എന്നതിൽ നിന്ന് ഊർജ്ജ രൂപത്തിൽ ഭഗവാൻ ഉണ്ട് എന്നുള്ള ഒരു കൺസെപ്റ്റിലേക്ക് അത് കൊണ്ടുവരികയാണ്. അതിനുശേഷമാണ് ചൈതന്യ മഹാപ്രഭു ഭഗവാൻ ഒരു വ്യക്തിഗത രൂപമുണ്ട്, ഭഗവാനിലേക്കാണ് നമ്മൾ എത്തേണ്ടത്, അത് ഈ ബ്രഹ്മജ്യോതി എന്ന് പറയുന്ന ഭഗവാന്റെ പ്രകാശവലയത്തിനും അപ്പുറമാണ്. അപ്പോൾ ഭഗവാന്റെ സേവ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ യഥാർത്ഥ ഡ്യൂട്ടി. അതിനുവേണ്ടി കലിയുഗത്തില് ഹരേ കൃഷ്ണ മന്ത്രമാണ് ജപിക്കേണ്ടത് എന്നുള്ള ആ ഉപദേശം ചൈതന്യ മഹാപ്രഭു നമ്മൾക്ക് തന്നു. അപ്പൊ അത് സ്റ്റെപ്പായിട്ട് നമ്മളെ ഓരോരുത്തരെ കൊണ്ടുവരികയാണ് അവർ ചെയ്തത്. ശരിക്കും അല്ലാതെ വേറെ വഴിയുണ്ടായിരുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് ഇത്തരം ഓരോ അവതാരങ്ങൾ വന്നത് എന്നാണ് പറയുന്നത്. ബുദ്ധ ഭഗവാന്റെ അഹിംസാ പ്രസ്ഥാനത്തിൽ ജനങ്ങൾ താല്പര്യം പ്രകടിപ്പിക്കുന്നതിൽ നമുക്ക് സന്തോഷമുണ്ട്. എന്നാൽ അവർ ഇക്കാര്യത്തെ വളരെ ഗൗരവപൂർവ്വം എടുത്ത് മൃഗകശാപ്പശാലകളെ മുഴുവൻ അടച്ചുപൂട്ടുമോ? അല്ലെങ്കിൽ അഹിംസാ പ്രസ്ഥാനത്തിന് യാതൊരു അർത്ഥവുമില്ല. കലിയുഗ ആരംഭത്തിന് തൊട്ടു മുമ്പാണ്, ഏകദേശം 5000 വർഷങ്ങൾക്ക് മുമ്പ് ശ്രീമദ് ഭാഗവതം രചിച്ചത്. ശ്രീബുദ്ധൻ അവതരിച്ചതാകട്ടെ ഏകദേശം 600 വർഷങ്ങൾക്ക് മുമ്പും. ആകയാൽ ശ്രീമദ് ഭാഗവതത്തിൽ ശ്രീ ബുദ്ധനെ കുറിച്ച് മുൻകൂട്ടി പ്രവചിച്ചിട്ടുണ്ട്. കാണണ്ടല്ലേ? ബുദ്ധാവതാരം നടക്കും എന്നാണ് പറഞ്ഞത്. ഈ കുറ്റമറ്റ ശാസ്ത്രത്തിന്റെ പ്രാമാണികത അത്രത്തോളമാണ്. അപ്പൊ ഇതിൽ നിന്ന് നമ്മൾക്ക് എന്താ മനസ്സിലാക്കേണ്ടത്? ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുന്ന ഓരോ വാക്കും സത്യമാണ്. അതിൽ അവിശ്വസിക്കേണ്ടതായിട്ട് യാതൊന്നുമില്ല. കാരണം അന്ന് ഭാഗവതം വായിച്ച ഒരാൾക്കറിയില്ല ശ്രീബുദ്ധൻ ജനിക്കും എന്നുള്ളത്. പക്ഷെ നമ്മൾക്കറിയാം ശ്രീബുദ്ധൻ ജനിച്ചു, അഹിംസ പ്രസ്ഥാനം പ്രചരിപ്പിച്ചു, ഇതെല്ലാം നമ്മൾക്ക് അറിയാം അല്ലെ? അപ്പൊ ഇതിൽ നിന്ന് എന്താണ്? ആ ഭാഗവതത്തിലെ ഒരു പൂർണ്ണ വിശ്വാസം വരാനുള്ള ഒരു ശ്ലോകമായിട്ട് കൂടി ഇതിനെ നമ്മൾക്ക് എടുക്കാം. കാരണം ഭാഗവതത്തിൽ പറയുന്നത് എല്ലാം സത്യമാണ്. ഇനി എന്ത് നടക്കുന്നു ഭാഗവതത്തിൽ പറയുന്നുണ്ടോ അതെല്ലാം അതേപടി നടക്കും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അവയൊക്കെ ഒന്നിനു പിറകെ ഒന്നായി സഫലമായി കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. എല്ലാ ബദ്ധാത്മാക്കളുടെയും 4 ന്യൂനതകളായ പിശക്, മിഥ്യാബോധം, വഞ്ചന, അപൂർണത എന്നിവയുടെ ലാഞ്ചന പോലുമില്ലാത്ത ശ്രീമദ് ഭാഗവതത്തിന്റെ അസന്ദിഗ്ധമായ നിലയെ ഇവ സൂചിപ്പിക്കും. അപ്പൊ അതിൽ എല്ലാം സത്യമാണ്. അതില് നമ്മളുടെ 4 ന്യൂനതകൾ നമ്മൾക്ക് പറയും. നമ്മൾക്ക് എന്താണ്? ഇംപെർഫെക്റ്റ് സെൻസസ് ആണ്. നമ്മളുടെ ഇന്ദ്രിയങ്ങൾ പരിപൂർണമല്ല, തെറ്റുപറ്റാം എന്നുള്ളതാണ്. അതുപോലെ വഞ്ചന, മറ്റുള്ളവരെ വഞ്ചിക്കാനുള്ള ഒരു ഇത് നമ്മളുടെ ഉള്ളിലുണ്ടാവും. അതുപോലെ തന്നെ എല്ലാം സത്യമാണ്, നമ്മൾ ചെയ്യുന്നതെല്ലാം സത്യമാണ്, നമ്മളാണ് എല്ലാത്തിന്റെയും കൺട്രോളർ എന്നുള്ള ഒരു ഭാവം നമ്മുടെ ഉള്ളിലുണ്ട്. അതാണ് മിഥ്യാബോധം എന്ന് പറയുന്നത്. എന്നാൽ എല്ലാം ഭഗവാൻ നമ്മൾക്ക് തന്നിട്ടുള്ളതാണ്. ഭഗവാൻ തന്ന ഓരോ കാര്യങ്ങളാണ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. വായു മുതൽ കൊണ്ട് അല്ലെ, ഈ ഓക്സിജൻ നമ്മൾക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കൂ? ഓക്സിജന്റെ രൂപം മാറ്റാം, പക്ഷെ ഓക്സിജൻ ഉണ്ടാക്കാനായിട്ട് ഇതുവരെ ആർക്കെങ്കിലും സാധിച്ചിട്ടുണ്ടോ? ഇല്ല അല്ലെ? അപ്പൊ അതാണ് പറയുന്നത്.
അപ്പൊ എല്ലാം ഭഗവാൻ തന്നിട്ടുള്ളതാണ്. അപ്പൊ അത് ആ ബോധം നമ്മൾക്കില്ല. നമ്മൾ എന്ത് വിചാരിക്കുന്നു? നമ്മളാണ് എല്ലാം നിയന്ത്രിക്കുന്നത് എന്ന് നമ്മൾ വിചാരിക്കുന്നു. അതാണ് മിഥ്യാബോധം എന്ന് പറയുന്നത്. ഈ 4 ന്യൂനതകളും ഏതിനില്ല? ഭാഗവതത്തിനില്ല. കാരണം അത് ഭഗവാൻ സ്വയം പറഞ്ഞിട്ടുള്ളതാണ്. തന്റെ സത്യാവേശ അവതാരമായ വ്യാസദേവരിൽ കൂടെയാണ് ഈ ഭാഗവതം വന്നത്, അല്ലെ? മുക്താത്മാക്കർ ഈ ന്യൂനതകൾക്കൊക്കെ അതീതരാണ്. ആകയാൽ വിദൂര ഭാവിയിൽ നടക്കാനിരിക്കുന്ന കാര്യങ്ങൾ മുൻകൂട്ടി ദർശിക്കാനും പ്രവചിക്കാനും അവർക്ക് കഴിയും. അപ്പൊ എന്താണ്? ഈ ഭാഗവതം എഴുതിയ ആൾക്കാരെല്ലാം മുക്താത്മാക്കളാണ്. അവർക്ക് എന്താണ്? മുൻകൂട്ടി എന്താണ് വരാൻ പോകുന്നതെന്ന് പ്രവചിക്കാനായിട്ട് കഴിയും. അത് സത്യമായിരിക്കും എന്നുള്ളതാണ് പറയുന്നത്. ശ്ലോകം 25. അതസോ യുഗസന്ധ്യായാം ദസ്യുപ്രായേഷു രാജസു ജനിതാ വിഷ്ണു യശസോ നാംനാക്കിൽ കൽപുർജഗത്പതിഹി. പറഞ്ഞോളൂ കേട്ടോ. യുഗസന്ധ്യായാം അനന്തരം അസൗ അതേ ഭഗവാൻ യുഗസന്ധ്യായാം യുഗങ്ങൾ സന്ധിക്കുമ്പോൾ തസ്യു കൊള്ളക്കാർ പ്രായേഷു ഏകദേശം എല്ലാവരും രാജസു അധികാരത്തിലുള്ള വ്യക്തിത്വങ്ങൾ ജനിത അവിടുന്ന് ജന്മമെടുക്കും വിഷ്ണു വിഷ്ണു എന്ന നാമത്തിൽ യശസ് എന്ന കുടുംബ പേരുള്ള നാമത്തിൽ കൽക്കി ഭഗവത് അവതാരമായ കൽക്കി ജഗത്പതി സൃഷ്ടിയുടെ അധിപൻ. ഇനിയെല്ലാം ഫ്യൂച്ചർ ടെൻസിലാണ് ഇതിൽ പറയുന്നത്. വിവർത്തനം പ്രഭാതിക്ക്. അനന്തരം ഇരുയുഗങ്ങളുടെ സന്ധിയിൽ ജഗത്പതിയായ ഭഗവാൻ കൽക്കി അവതാരമായി ജന്മമെടുത്ത് വിഷ്ണു യശസ്സിന്റെ പുത്രനായി ഭവിക്കും. വിഷ്ണു യശസ് എന്ന് പറയുന്ന ഒരാളുടെ പുത്രനായിട്ടാണ് ആര് വരിക? കൽക്കി വരും. അതെങ്ങനെ? ഇരുയുഗങ്ങളുടെ സന്ധിയിൽ എന്ന് പറഞ്ഞാൽ കലിയുഗം കഴിഞ്ഞിട്ട് സത്യയുഗം വരാൻ പോകുന്നതിന് മുമ്പ്, അതായത് 4,32,000 കൊല്ലങ്ങളുണ്ടെങ്കിൽ ആ സമയത്താണ് ആര് വരാൻ പോകുന്നത്? കൽക്കി വരാൻ പോകുന്നത്. ഇനി 27,000 കൊല്ലം കേട്ടോ, 4,27,000 കൊല്ലം. ആ സമയത്ത് ഭൂമിയിലെ ഭരണകർത്താക്കളിൽ മിക്കവാറും എല്ലാവരും കൊള്ളക്കാരായി അത് പതച്ചിരിക്കും. ഭാവാർത്ഥം: ഇവിടെ ഭഗവത് അവതാരമായ കൽക്കിയുടെ ആവിർഭാവത്തെക്കുറിച്ച് മറ്റൊരു പ്രവചനം നൽകിയിരിക്കുന്നു. ഇരു യുഗങ്ങളുടെയും സന്ധിയിൽ, അതായത് കലിയുഗ അവസാനവും സത്യയുഗം ആരംഭവും ചേരുന്ന സമയം കൽക്കി ആവിർഭവിക്കുന്നതാണ്. സത്യ, ത്രേത, ദ്വാപര, കലി എന്നീ 4 യുഗങ്ങളുടെ ചക്രം പഞ്ചാംഗത്തിൽ മാസങ്ങൾ എന്ന പോലെ ആവർത്തിക്കപ്പെടുന്നു. വർത്തമാന കലിയുഗത്തിന്റെ ദൈർഘ്യം 4,32,000 വർഷങ്ങളാണ്. അതെല്ലാവർക്കും അറിയാം അല്ലേ? ഇതിൽ വെറും 5,000 വർഷങ്ങൾക്ക് മാത്രമേ കുരുക്ഷേത്ര യുദ്ധത്തിന് ശേഷം മഹാരാജ പരീക്ഷത്തിന്റെ ഭരണകാലം കഴിഞ്ഞ് നാം കടന്നു പോയിട്ടുള്ളൂ. പിന്നെ എത്രയുണ്ട്? 4,27,000 വർഷം ഇനിയും പൂർത്തിയാക്കാൻ ബാക്കിയുണ്ട്. ആ കാലത്തിന്റെ അവസാനം ശ്രീമദ് ഭാഗവതത്തിൽ മുൻകൂട്ടി പ്രതിപാദിച്ചിരിക്കുന്നത് പോലെ കൽക്കി അവതരിക്കും. പണ്ഡിത ബ്രാഹ്മണനായ വിഷ്ണു യശസ് എന്ന നാമധേയത്തോടു കൂടിയ അദ്ദേഹത്തിന്റെ പിതാവിനെയും ശമ്പല ഗ്രാമത്തെയും സൂചിപ്പിച്ചിരിക്കുന്നു. മുകളിൽ പ്രസ്താവിച്ചതുപോലെ ഈ എല്ലാ പ്രവചനങ്ങളും കാലക്രമേണത്തിൽ വാസ്തവമാണെന്ന് തെളിയും. ശ്രീമദ് ഭാഗവതത്തിന്റെ പ്രാമാണ്യമാണത്. അതാണ്. ഇപ്പൊ നമ്മൾക്ക് കൽക്കി അറിയില്ല, പക്ഷെ 4,23,000 കൊല്ലം 27,000 കൊല്ലങ്ങൾ കഴിയുമ്പോൾ തീർച്ചയായിട്ടും കൽക്കി വരും. ഇതെല്ലാം സംഭവിക്കാൻ പോകുന്നതാണ്. ആ സമയത്ത് നമ്മളുടെ അവസ്ഥ എന്താണ്? നമ്മളെല്ലാവരും കുള്ളന്മാരായി ഒന്നുമില്ലാതെ എന്താവും? എല്ലാം അധർമ്മം മാത്രമായിരിക്കും. സത്യമാണ് ഇപ്പൊ ബാക്കിയുള്ളത്. ഒറ്റക്കാലിലാണ് ഉള്ളത് ഇപ്പോ ധർമ്മം എന്ന് പറയുന്നത്. അതിന്റെ ആ അവസാനത്തെ കാലം എന്താണ്? കുറേശ്ശെ കുറഞ്ഞ് എന്തായി? നമ്മളെല്ലാവരും നമ്മുടെ സൈസ് കുറയും, നമ്മുടെ ആയുസ് കുറഞ്ഞ് 30-35 വർഷമൊക്കെ ആയിട്ട് മാറും. വെജിറ്റബിൾസ് ഒന്നും ഉണ്ടാവില്ല, വെള്ളം കുടിക്കാൻ പോലും ഉണ്ടാവാത്ത ഒരവസ്ഥയിലേക്ക് നമ്മൾ എത്തും എന്നാണ് പറയുന്നത് ആ സമയമാകുമ്പോഴേക്കും. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം നമ്മൾക്ക് നാളെ എടുക്കാം കേട്ടോ.